ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിബു ജെയിംസ്. സാ മീഡിയ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ലോഗോസ്ക്യൂസ് എന്ന ബൈബിൾ പഠന പരമ്പരയാണ് പ്രധാനമായും ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. 2020 ലോഗോസിന് വേണ്ടിയുള്ള പഠനം രണ്ടു രീതിയിലാണ് നാം നടത്തുന്നത്. 4 വാക്യങ്ങൾ വീതം ദിവസം കാണാതെ പഠിക്കുകയും അതിന് സമാന്തരമായി ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കി പഠിക്കുകയുമാണ്. ചോദ്യോത്തരങ്ങളുടെ 19 വീഡിയോ ഇതിനുള്ളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്ന സമയത്തു തന്നെ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. 2020 ലോഗോസ് പഠനവുമായി ബന്ധപ്പെട്ട് ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിലംഗമാകാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പരായ 80 86 59 16 28 എന്ന നമ്പരിലേക്ക് നിങ്ങളുടെ പേരും സ്ഥലവും പ്രായവിഭാഗവും മെസ്സേജ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പഴയ വീഡിയോസ് ലഭ്യമായിട്ടില്ലാത്തവരും പ്രസ്തുത നമ്പരിലേക്ക് മെസ്സേജ് ചെയ്താൽ അത് അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് February 3, വാക്യങ്ങൾ കാണാതെ പഠിക്കാൻ തുടങ്ങിയതിൻ്റെ 125 ദിവസം. നാം ഇന്ന് പഠിക്കുന്ന വാക്യങ്ങൾ പ്രഭാഷകൻ 21 2-5 വാക്യങ്ങളാണ്. 2 വാക്യം, സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക, അടുത്തു ചെന്നാൽ അത് കടിക്കും, അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. 2 വാക്യം ഒരിക്കൽ കൂടി പറയാം, സർപ്പത്തിൽ നിന്നെന്ന പോലെ പാപത്തിൽ നിന്ന് ഓടിയകലുക, അടുത്തു ചെന്നാൽ അത് കടിക്കും, അതിൻ്റെ പല്ലുകൾ സിംഹത്തിൻ്റെ പല്ലുകളാണ്, അത് ജീവൻ അപഹരിക്കും. 3 വാക്യം, നിയമലംഘനം ഇരുവായ്ത്തല വാൾ പോലെയാണ്, അതുണ്ടാക്കുന്ന മുറിവുകൾ ഉണങ്ങുകയില്ല. 3 വാക്യം ഒരിക്കൽ കൂടി പറയാം, നിയമലംഘനം ഇരുവായ്ത്തല വാൾ പോലെയാണ്, അതുണ്ടാക്കുന്ന മുറിവുകൾ ഉണങ്ങുകയില്ല. 4 വാക്യം, ഭീകരതയും അക്രമവും ധനം നശിപ്പിക്കുന്നു, അതുപോലെ അഹങ്കാരിയുടെ ഭവനം ശൂന്യമായിത്തീരുന്നു. 4 വാക്യം ഒരിക്കൽ കൂടി പറയാം, ഭീകരതയും അക്രമവും ധനം നശിപ്പിക്കുന്നു, അതുപോലെ അഹങ്കാരിയുടെ ഭവനം ശൂന്യമായിത്തീരുന്നു. 5 വാക്യം, ദരിദ്രൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവന് നീതി ലഭിക്കാൻ വൈകുകയില്ല. 5 വാക്യം ഒരിക്കൽ കൂടി പറയാം, ദരിദ്രൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവന് നീതി ലഭിക്കാൻ വൈകുകയില്ല. ഇങ്ങനെ 4 വാക്യങ്ങളാണ് നാം ഇന്ന് കാണാതെ പഠിക്കുന്നത്. വാക്യങ്ങൾ കാണാതെ പഠിക്കാനും പഠിച്ച വാക്യങ്ങൾ ഓർത്തുവയ്ക്കാനും കഴിയണമെങ്കിൽ ദൈവാത്മാവിൻ്റെ കൃപയും അനുഗ്രഹവും കൂടിയേ തീരൂ. അതിന് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.